പ്രിയപ്പെട്ടവരെ, സാറായിക്ക് നമ്മളോട് പറയാൻ ഒരു കാര്യമുണ്ട്. ഈ സമയം കഴിഞ്ഞു പോയല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളാരും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഞാനത് ഒത്തിരി വിചാരിച്ചതാണ്. അങ്ങനെ വിചാരിച്ചാണ് ഞാനൊരു കുറുക്കുവഴിയൊക്കെ തേടിയത്. പക്ഷേ പിന്നീട് ആ മനസ്സിലായത്, നമുക്ക് കാലതാമസമെന്ന് തോന്നിയാലും ദൈവത്തിനത് താമസമല്ല. കാരണം ദൈവത്തിന് ഓരോന്നിനും ഓരോന്നിൻ്റെ ടൈമുണ്ട്. ദൈവത്തിന് ഓരോ കാര്യത്തിനും അതിൻ്റേതായ സമയമുണ്ട്. പക്ഷേ അത് ഞാൻ തിരിച്ചറിയാൻ അല്പം വൈകിപ്പോയി. നമ്മളും ഇതുപോലെ വേവലാതെ പിടിക്കാറുണ്ട്. സമയം കഴിഞ്ഞു പോയോ കർത്താവേ? ഒരു ദൈവപ്രവൃത്തി കാണാൻ കഴിയുമോ കർത്താവേ? ഇനിയും ഒന്നും ജീവിതത്തിൻ്റെ മുൻപിൽ പ്രതീക്ഷിക്കാൻ ഇല്ലല്ലോ കർത്താവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി വേവലാതിപ്പെടാറുണ്ട്. സാറാ പറയുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. കാരണം ദൈവം സകലതും നന്നായി ചെയ്യുന്ന ദൈവമാണെന്ന്. പത്രോസ് ഗന്നസരേത്ത് തടാകത്തിൻ്റെ കരയിൽ വളരെ നിരാശയോടെ വലയൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. പത്രോസിനോട് ചോദിച്ചാൽ പത്രോസൻ പറയും, മീൻ പിടിക്കാനുള്ള സമയം കഴിഞ്ഞു, ഇനിയിപ്പം മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല, കാരണം സമയം കഴിഞ്ഞു. എന്നാൽ കർത്താവ് ഒന്ന് പറഞ്ഞ എന്നാണെന്നറിയോ, പത്രോസേ നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്കാൻ. സംഭവിച്ചത് പെരുത്ത മീൻകൂട്ടം ലഭിച്ചേ. അപ്പോൾ നമുക്ക് സമയം കഴിഞ്ഞെന്ന് തോന്നിയാലും ദൈവത്തിന് സമയമൊന്നും കഴിഞ്ഞിട്ടില്ല. ദൈവത്തിന് ഇനിയും പ്രവർത്തിക്കാൻ സമയമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ മുഴുവൻ പ്രതീക്ഷകളും അസ്തമിച്ച് ഇനിയും ജീവിതത്തിൽ ഒരു സാധ്യതകളും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുമ്പോഴായിരിക്കാം നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുന്നത്. പക്ഷേ കർത്താവിന് പറയാനുള്ളത്, ഭാരപ്പെടേണ്ട, സമയമുണ്ട് ദൈവത്തിന് പ്രവർത്തിക്കാൻ. ലാസറിൻ്റെ കല്ലറയ്ക്കൽ യേശു കർത്താവ് വരാൻ താമസിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച് ഇനിയും കർത്താവ് വരത്തേയില്ലെന്ന്. പക്ഷേ എന്താ സംഭവിച്ചത്? ഇനിയും തിരിച്ചു വരാൻ, ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരു സാധ്യതകളുമില്ല എന്ന് കണ്ട ലാസറിൻ്റെ ഭവനത്തിൻ്റെ പ്രതീക്ഷകളെ എല്ലാം മാറ്റിമറിച്ച് കർത്താവ് അവിടെ ഒരു വലിയ അത്ഭുതം ചെയ്തു. ഇന്നും നിങ്ങൾക്ക് വേണ്ടി ആ കർത്താവ് അത്ഭുതം ചെയ്യും. ആ കർത്താവിൽ നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, താമസിക്കുന്നു എന്നുള്ള ചിന്ത ഞങ്ങളുടെ ഹൃദയത്തിൽ ഉയരുന്നതാണ്. പക്ഷേ ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു അങ്ങേക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട്. അത് ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇനിയും പ്രവർത്തിക്കും. ആ പരിപൂർണ വിശ്വാസത്തോടെ മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ.